ഹായ് ഹലോ benniz.vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മനോഹരമായ ബോട്ട് യാത്രയിലാണ്. വെഗീസിൽ നിന്നും ഹെർട്ടൻസ്റ്റൈൻ വരെ ലൂസേൺ തടാകത്തിലെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടരാൻ പോവുകയാണ്. വെഗീസിൽ നിന്ന് ബോട്ട് ആൾക്കാരെല്ലാം കയറി കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്യുവാണ്. benniz.vlogsന്റെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വെഗീസിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ചുറ്റും കാണുന്ന പ്രകൃതി ദൃശ്യങ്ങൾ സ്വിറ്റ്സർലൻഡിൻ്റെ മനോഹാരിതയെയാണ് അനാവൃതമാക്കുന്നത്. ലൂസേൺ തടാകത്തിൻ്റെ നീലവും ശുദ്ധവുമായ ജലം, അതിൻ്റെ അടിത്തട്ടിൽ പോലും തെളിഞ്ഞു കിടക്കുന്ന മത്സ്യങ്ങളെ കാണാൻ കഴിയും. ഈ തടാകം വിയർ വാൾഡ് സ്റ്റാർസെ എന്നും അറിയപ്പെടുന്നു. ലൂസേൺ എന്നാണ് മെയിനായിട്ടുള്ള പേര്. അനവധി സഞ്ചാരികൾക്ക് ആകർഷകമാകുന്ന സവിശേഷമായ ഒരു നൈസർഗിക സൗന്ദര്യമാണിതിന്. മനോഹരമായ കെട്ടിടങ്ങളും വിവിധ വർണ്ണങ്ങളിലുള്ള ഇലകളോടുകൂടിയ മരങ്ങളും എല്ലാം ആ ഒരു സൗന്ദര്യത്തെ ഒന്നുകൂടി കൂട്ടിക്കാണിക്കുന്നു. കായൽ തീരത്ത് പന്തലിച്ചു കിടക്കുന്ന വിവിധ പർവ്വതങ്ങൾ നമ്മെ സ്വാഗതം ചെയ്യുന്നു. ലാൻഡ്രി പോലുള്ള ആൽപ്സുകൾ ലൂസേൺ തടാകത്തെ ചുറ്റി നിലകൊള്ളുന്നു. ഇതിൻ്റെ പുറകിൽ റോക്കി പർവ്വതങ്ങൾ കാണാം. ഈ മലനിരകൾ ഈ യാത്രയുടെ അതിമനോഹാരിത വർദ്ധിപ്പിക്കുന്നു. പർവ്വതനിരകളുടെ ആഴത്തിൽ മറിഞ്ഞിരിക്കുന്ന വെഗീസ് കാഴ്ചകൾ ഇലകളും തണലും നിറഞ്ഞ സ്വിസ് തോട്ടങ്ങളോട് ചേർന്നുണ്ടായിരിക്കുന്നു. എല്ലാം ഇവിടുത്തെ ആ ഒരു കെട്ടിടങ്ങളും അതുപോലെ തന്നെ പുൽമേടുകളും ആ മലഞ്ചെരിവുകളും എല്ലാം വളരെ മനോഹരമാണ്. സ്വിറ്റ്സർലൻഡിൻ്റെ പ്രകൃതി ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. സ്വിറ്റ്സർലൻഡിൽ നിറയെ കുന്നുകളും തടാകങ്ങളും അങ്ങനെ മലഞ്ചെരിവുകളും എല്ലാം പുൽമേടുകളും എല്ലാം ഗോതമ്പ് പാടങ്ങളും എല്ലാം ഇങ്ങനെ അവിടുത്തെ ഓരോ നമ്മൾ പോയ ഈ മഞ്ഞ് മാറി പുല്ലൊക്കെ കിളിർത്ത് ഈ കാട്ടുപൂക്കളൊക്കെ ഉണ്ടായി വരുന്ന ഒരു സമയമാണ്. ഫ്ലവറിങ് അങ്ങ് തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഒരു 2 ആഴ്ച കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവറിങ് ആവുകയുള്ളായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ പോയത്. അവിടെ പല കാലാവസ്ഥയിൽ അതിൻ്റെ ലുക്ക് ഡിഫറെൻ്റാണ്. നമ്മൾ അവിടെ തന്നെ താമസിക്കുന്നവരാണല്ലേ ഉള്ളൂ. ഓരോ കാലാവസ്ഥയിലെയും നമ്മൾ അവിടുത്തെ ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാനും അത് നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് എത്തിക്കാനും പറ്റത്തുള്ളൂ. എല്ലാം ആൾക്കാർ ഫ്രണ്ടിലിരിക്കുന്നവരെല്ലാം പലരും ഈ ഇതെല്ലാം പകർത്തുന്നുണ്ട് ക്യാമറയിൽ. അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ കാഴ്ച കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഈ യാത്രയുടെ പ്രാധാന്യം മാത്രമല്ല, പരിസരം മുഴുവൻ തടാകത്തിന് ചുറ്റുമുള്ള മനോഹാരിതയിലൂടെ ഈ യാത്രയുടെ സ്വഭാവം തുറന്നു കാട്ടുന്നു. ഈ തടാകത്തിൻ്റെ തീരത്ത് വീടുകളും പുരാതന വാസസ്ഥലങ്ങളുമായ കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്നു. അതിവിശേഷമായ ശില്പകലയും ഡിസൈൻ ഘടനകളുമുള്ള ഈ വീടുകൾക്ക് സ്വിറ്റ്സർലൻഡിൻ്റെ സാംസ്കാരിക പൈതൃകം വ്യക്തമാക്കുന്നു. കായൽ തീരത്തെ ഗ്രാമങ്ങളുടെ ആകർഷകമായ കാഴ്ചകൾ നമുക്ക് യാത്രയുടെ ചൂരും ഉണ്ടാക്കുന്നു. വിവിധ വർണ്ണങ്ങളിലും ഷേപ്പുകളിലൊക്കെയുള്ള കെട്ടിടങ്ങൾ
പൈൻമരക്കാടുകൾ, മലഞ്ചെരുവുകൾ, പുൽമേടുകൾ, മനോഹരമായ കെട്ടിടങ്ങൾ, നീലത്തടാകം, നീലാകാശം, ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗിക്ക് എന്തൊക്കെ വേണോ അതെല്ലാം നമുക്കിവിടെ ഉണ്ട്. കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ വെഗീസിനും ഹെർട്ടൻസ്റ്റൈനും ഇടയിൽ അവശേഷിക്കുന്ന ചെറിയ ചെറിയ തീരദേശ സ്ഥലങ്ങൾ കാണാം. ഇവയിൽ ഒട്ടുമിക്കതും പ്രാദേശിക ജീവിതത്തിൻ്റെ ഭാഗമാകുന്ന സ്ഥലങ്ങളാണ്. ചെറിയ ബോട്ടെടുക്കുന്ന സ്ഥലങ്ങളും ശാന്തമായ കായൽ തീരങ്ങളും ഈ പ്രദേശത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു ശാന്തതയും സമാധാനവും നൽകുന്നു. ഇവിടെ സമയം ചെലവഴിക്കുമ്പോൾ സിസ് ജനതയുടെ ആന്തസ്സും സ്നേഹവും നമ്മെ ആകർഷിക്കുന്നു. വിവിധ നിറങ്ങളിലുള്ള ഇലകളോടുകൂടിയ മരങ്ങൾ, അങ്ങ് പുറകിൽ ഇലകൾ പൊഴിച്ച് ഈ അസ്ഥിപഞ്ജരങ്ങളായിട്ട് നിൽക്കുന്ന മരങ്ങൾ എല്ലാം നമ്മുടെ കാഴ്ചയിൽ ഉണ്ട്. നാം ഹെർട്ടൻസ്റ്റൈനിലെത്തുമ്പോൾ ലൂസേൺ തടാകത്തിൻ്റെ മനോഹരതയുടെ സമ്പൂർണ്ണത നമുക്ക് കാഴ്ചയായി നിൽക്കുന്നു. ചെറുഗ്രാമമായ ഈ സ്ഥലം പ്രകൃതിയുടെ വിശുദ്ധമായ ഒരു അവിഭാജ്യ ഘടകമായാണ് അറിയപ്പെടുന്നത്. ഹരിത നിറങ്ങളിൽ മറഞ്ഞിരിക്കുന്നതുമായ ഈ പ്രദേശം പ്രകൃതിദത്ത മനോഹാരിതയിൽ നമ്മെ ആഴത്തിൽ ആസ്വദിപ്പിക്കുന്നു. ഹെർട്ടൻസ്റ്റൈൻ സംയുക്തമായ ഈ പൈതൃക സ്ഥലം സ്വിറ്റ്സർലൻഡിന് വിശാലമായ ടൂറിസ്റ്റ് റൂട്ടുകളിലെ ഒരു രക്തമാണ്. നമ്മളിപ്പോൾ ഹെർട്ടൻസ്റ്റൈൻ എന്നുള്ള ആ ഒരു ബോട്ട് ജെട്ടിയിലെത്തി. ഹെർട്ടൻസ്റ്റൈനിൽ എത്തി കുറേ ആൾക്കാർ കയറാനുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങാനുണ്ട്. ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങി. നമ്മുടെ ബെനീസ് വ്ലോഗ്സ് എന്ന ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇവിടെ എല്ലാം ഈ വെയിലത്ത് ആൾക്കാരിരുന്ന് ആഹാരം കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവർ ഒരു വെയിൽ ഇങ്ങനെ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ ഈ തണുത്തും തണുത്ത് മരച്ച കാലാവസ്ഥയിൽ ഇതുപോലൊരു വെയിലാണ് അവർ വളരെ പ്രതീക്ഷിക്കുന്നത്. ഇവിടെല്ലാം ഈ ഹോട്ടലിന് മുന്നിലെല്ലാം ആൾക്കാരിങ്ങനെ വെയിൽ കൊണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂസേൺ തടാകത്തിലെ ഈ യാത്ര വെഗീസിൽ നിന്ന് ഹെർട്ടൻസ്റ്റൈൻ വരെ സിസ് കാഴ്ചകളുടെ അവിസ്മരണീയമായ ഒരനുഭവമാണ്. ഈ മനോഹര സഞ്ചാരത്തിലൂടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തിരക്കുകളെ മറന്നുകൊണ്ട് നമ്മെ പ്രകൃതിയുടെ കരങ്ങളിൽ തിരിച്ചെത്തിക്കുന്നു. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒത്തിരി നന്ദി. ആൾക്കാർ ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ കയറി കഴിയുമ്പോഴത്തേനും ഈ കാണുന്ന ആ സാധനം പുറകോട്ട് തള്ളിയിടും. അതുപോലെ തന്നെ വടം ഈ ബോട്ട് അവിടുത്തെ ഒരു കുറ്റിയിൽ ഒരു വടം കൊണ്ട് ബന്ധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അവർ പുറകോട്ട് തള്ളിയിടുവാണ്. പിന്നെ ഇനി അടുത്ത പടി വടം കെട്ടിയിരിക്കുന്നത് അഴിക്കുകയാണ്. അടുത്ത വീഡിയോ നമ്മൾ ഈ ഹെർട്ടൻസ്റ്റൈൻ തുടങ്ങി ലൂസേൺ വരെയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ബോട്ടിംഗ് തീരുവാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.